ഇന്ന് ഹൗസ് വൈഫ് ചെയ്യാൻ പോകുന്ന ദില്ലീവ്സ് കൊണ്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അതിന് ദില്ലീവ്സ് കഴുകി നല്ലോണം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 1/4 കപ്പോളം ദില്ലീവ്സ് എടുത്തിട്ടുണ്ട്. 1 കപ്പ് റവ എടുത്തിട്ടുണ്ട്. റവ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലാവശ്യത്തിന് വേണ്ട ഉപ്പ് ചേർക്കാം. ഇതിലേക്ക് മിക്സ് ചെയ്യാൻ വേണ്ട അല്പം തൈര് ഇട്ട് കൊടുക്കാം. ഇതിൽ 1/4 കപ്പോളം തൈര് ചേർത്തിട്ടുണ്ട്. ഇതില്ലാതെ ഒക്കത്തില്ല. ദില്ലീവ്സിന് ഒരു വല്ലാത്തൊരു ടേസ്റ്റാണ്. അത് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ തൈര് ഇവിടെ ചേർക്കുന്നത്. അതുകൊണ്ട് തൈര് ഒഴിച്ചുകൂടാൻ പറ്റില്ല. അപ്പോൾ ഇത് മിക്സ് ചെയ്തിട്ട് ഇതൊരു 1/2 മണിക്കൂർ വയ്ക്കുക. ഒന്ന് കുതിർത്തൊന്ന് വരട്ടെ. അതുവരെ ഒരു 1/2 മണിക്കൂർ ഇതിങ്ങനെ വയ്ക്കുക. ഒരു 10-20 മിനിറ്റോളം വയ്ക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 1/4 സ്പൂണ് കടുകും 1/4 സ്പൂണ് ഉഴുന്നും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇഞ്ചി, കറിവേപ്പില, ഇത് ചുമന്ന മുളക്, എരിവില്ലാത്ത ചുമന്ന മുളക്, അല്പം സവാള അരിഞ്ഞത് ഇത് ചേർത്ത് വഴറ്റാം. പൊടിയായി അരിഞ്ഞു വെച്ച ദില്ലീവ്സും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കലക്കി വെച്ച മാവിലോട്ട് ചേർക്കാം. ഇതിപ്പോൾ എല്ലാം ചേർന്നിട്ടുണ്ട്. ഇനി നല്ലോണം മിക്സ് ചെയ്ത് നമുക്ക് ഉരുട്ടിയെടുക്കണം. ഇത് നല്ല മിക്സായി വന്നിട്ടുണ്ട്. ഇനി ചെറിയ ഉരുളിയായിട്ട് ഉരുട്ടിയെടുക്കാം. നമ്മൾ കൈ ഒന്ന് നനച്ച് കൊടുത്തിട്ട്, കൈ ഒട്ടാതിരിക്കാനായിട്ട് ഇത്തിരി നനച്ച് കൊടുത്തിട്ട് ചെറിയ ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാം. എന്നിട്ട് ആവി വെച്ച പാത്രത്തിലേക്ക് വെച്ച് വേവിച്ചെടുക്കാം. വലിയ ഉരുള ആക്കണമെന്നില്ല. ചെറിയ ചെറിയ ഉരുള ആക്കി എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇല്ലാന്നുണ്ട് വലിയ ഉരുള ആക്കാൻ നിന്നാൽ അകത്ത് വെന്ത് കിട്ടാൻ നല്ല സമയമെടുക്കും. അപ്പോൾ ഇത് 5 മിനിറ്റ് വെന്താൽ മതിയാവും. 5 മിനിറ്റ് അടച്ചു വെച്ചിട്ട് വേവിക്കുക. അഞ്ച് മിനിറ്റ് ആവിയിൽ കയറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ നല്ലോണം വെന്ത് വന്നു.